വീടിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം. ഇവരെല്ലാം കരഞ്ഞു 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 ഇവര് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ സ്വാഗതം മതിയടാ. ഇന്ന് നിങ്ങളെ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, കണ്ടില്ലേ, ലോകത്ത് ഇതുവരെ ഒരു ലോകത്ത് ഇതുവരെ ഒരു ചാനലിന് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി ഗെയിമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബന്നി ലോകത്ത് ഇതുവരെ ആരും ചെയ്യാത്ത സാധനം. പണ്ട് നാട്ടില് നമ്മളെ നാട്ടില് ഗ്രാമോത്സവം ഉണ്ട്, അന്നേരം വരെ തീറ്റ മത്സ്യത്തിന് മെയിൻ ആയിട്ട് കൊടുക്കുന്ന സാധനം ഈ ബന്നി. എന്റെ ലോക ഒരു ഇന്റർവ്യൂ ആകുമ്പോ അതിന്റേതായിട്ടുള്ള പഞ്ചെല്ലാം വേണ്ടേ, അപ്പൊ പിന്നെ അങ്ങനെ വേണ്ട പറയാൻ. പിന്നൊരു ട്വിസ്റ്റ് ഉണ്ട്, ഇവിടെ രണ്ടാൾ ഇരിക്കുന്ന കാണുന്നുണ്ടാവും നിങ്ങൾ, പക്ഷെ ഇവര് രണ്ടും തമ്മിലല്ല മത്സരം. മത്സരം എന്നും തുല്യർ തമ്മിലായിരിക്കണം, ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ബലം കൊണ്ടും എല്ലാം കൊണ്ടും തുല്യരായിട്ടുള്ള. പക്ഷെ എനിക്ക് തുല്യനാണ് എന്ന് പക്ഷെങ്കിൽ ഞാൻ വേറെ ആളെ കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ ഇവനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇതെന്തുകൊണ്ടാണ് ഫുള്ളായിട്ട് പൊളിച്ചിട്ടിടാത്തതെന്ന് അറിയോ? അഥവാ നമുക്ക് തിന്നാൻ പറ്റില്ല ഈ സാധനം പൊളിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് കേടായി പോന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ പൊളിച്ചു കൊണ്ടുവരാം സാധനം. ഓൻ എത്ര കഴിക്കല്ല, ഓനെന്നല്ല എന്തായാലും ജയിക്കാൻ പോകുന്ന ഞാനാണ്. ഇത്രയും കാലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചലഞ്ച് വീഡിയോ ചെയ്തിട്ട് നൈസിൽ ഇങ്ങനെ ഇവന്റെ ലുഡോ ക്രിക്കറ്റ് സ്നേക് ലൈഡർ ഇതുപോലെ നൂറുകണക്കിന് ഗെയിം വേണ്ടി നമുക്ക് കളിക്കാൻ സാധിക്കും. കിട്ടുന്ന പൈസ നമുക്ക് പേടിഎം ത്രൂ ബാങ്ക് ത്രൂ നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വിൻസോയിൽ ഗെയിമിംഗ് മാത്രമല്ല ഷോപ്പിംഗ് ഫീച്ചേഴ്സ് കൂടി അവൈലബിൾ ആണ്. അസാൾട്ട്, മൈൻക്രാഫ്റ്റ്, ഫ്രീ ഫയറിലേക്കുള്ള കറൻസി ഡയമണ്ട് എന്നിവ കൂടി ഇതുവഴി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് വളരെ കുറഞ്ഞ റേറ്റ് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കൂടി സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ബിഗ് ബസാർ, ഡൊമിനോസ്, ഗാന, മിന്ത്ര, ഹോട്ട്സ്റ്റാർ എന്നീ ബ്രാൻഡുകളുടെ ഡിസ്കൗണ്ട് കൂപ്പണും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് വിൻസോ സ്പിന്നർ ആണ്. ഇതിൽ നിന്ന് നമുക്ക് സ്പിൻ ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് റിവാർഡ് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജാക്ക്പോട്ട് അടിക്കാനായിട്ട് 10 ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് സ്പിൻ ചെയ്യണം. സ്മാർട്ട് ഫോണ്, ബൈക്ക്, അതുപോലെ തന്നെ ജാക്ക്പോട്ട് ആയിട്ട് 25 ലക്ഷം രൂപയൊക്കെയാണ് ഇതിൽ നിന്ന് റിവാർഡ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിൻസോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. 2-3 ചലഞ്ച് വീഡിയോ, അതായത് എനിക്ക് പറ്റാത്തതുകൊണ്ട് തോറ്റുപോയി എല്ലാ ഇവൻ്റെ അഭിനയട്ടാ വെറുവാട്ടവാന്ന് ഇവൻ്റെ ചോറ് നിന്നവിടെ വന്നിരുന്നല്ല പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ സത്യമായ കാര്യം ഞാൻ പറയാം, ചോറ് നിന്ന് കഴിഞ്ഞ സമയം ഇപ്പം 3 മണിയാണ്. ഇവൻ ഇപ്പോഴും മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് ചോറ് നിന്നിട്ടാ വന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തോക്കുന്നല്ല പറയുന്നത്, നിന്നെ ഞാൻ ജയിച്ചിട്ട് ഞാനിവിടെ എണീച്ച് പോകും. അപ്പോ ഗൈസ്, ഇവൻ ഇവിടെ എഴുന്നേക്കില്ല എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ഇവിടെ തന്നെയായിരുന്നു, എനിക്കിവിടെ പ്രതിഷ്ഠ വെക്കാല. ഇതൊക്കെ എന്തടാ, ഇതാ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക. ഈ സംഭവം കാണിച്ചു കൊടുക്കും. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നിൻ്റെ അകത്ത് നമ്മളാ വലിയ വന്നില്ലേ, അതായിരുന്നു കേട്ടോ വാങ്ങാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് കിട്ടിയില്ല. കിട്ടിയില്ല എന്നാൽ അതിൻ്റെ വലിയ കുറേ പോകാൻ സമയം ഉണ്ടായില്ല, മെയിൻ ആയിട്ട് വേറെയും കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിയിട്ട് വന്നതെന്ന് വെച്ചാൽ ഈ ചെറിയ 10 എണ്ണം, 10 ഉം 10 ഉം 20 എണ്ണം. അതുപോലെ തന്നെ ഇത് എല്ലാം പൊളിച്ചിട്ട് വെക്കാത്തതിൻ്റെ കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, എല്ലാം കൂടി അഥവാ കഴിച്ചു പറ്റിയിട്ടില്ലെങ്കിലോ. ഇതൊന്നും ഒന്നല്ല എന്നെ സംബന്ധിച്ചിടത്തോളം, ഇതല്ല ഇതാ 2 സെക്കൻഡത്തെ കേസേ ഉള്ളൂ. ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും തിന്നായിരുന്നു, അതൊന്ന് വീഡിയോ എടുത്തരാൻ വേണ്ടി വിളിച്ചതാണ്. പക്ഷേ ഇവള് ഫസ്റ്റ് തന്നെ ഇൻട്രോ പിടിക്കാൻ തന്നെ വീഡിയോ എടുത്താൽ തലയും ഉണ്ടാവില്ല വാലും ഉണ്ടാവില്ല, അതുകൊണ്ട് മാത്രം നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാന്. പുറകിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് അമ്മ എത്തുന്നുണ്ട്. ഒന്ന് വന്നിട്ട് ഹായ് പറയും. അമ്മ മേക്കപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സ്ക്രീനിലൊക്കെ വരാൻ മടിയാണെന്നാണ് ഇപ്പൊ അറിയിച്ചത്. ബന്ന് തീറ്റിയെന്ന് പറയുമ്പോ തന്നെ ഉണ്ടല്ലോ, ഫസ്റ്റ് തൊണ്ടക്ക് കെട്ടി ചാവണ്ടാന്ന് പറഞ്ഞിട്ട് ജഗ്ഗിൽ വെള്ളം കൊടുത്തത് കേട്ടാ. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പൊ നമ്മുടെ ചലഞ്ചിങ് വീഡിയോയിലേക്ക്. നമുക്ക് തിന്നുന്നതിന്റെ സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവളോട് കറക്റ്റായിട്ട് പിടിക്കുക എടുക്കുന്നു പറയാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് ചിലപ്പോൾ ഒന്നുകിൽ ഇവന്റെ പകുതി ഉണ്ടാവില്ല, അല്ലെ എന്റെ പകുതി ഉണ്ടാവില്ല. എന്റെ തല ഉണ്ടാവില്ല, നിങ്ങൾ നോക്കിയും കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതൊന്നും കണ്ടേക്കുക കേട്ടാ. ക്യാമറാമാൻ ഒക്കെ ആയതുകൊണ്ട് വളരെ കൃത്യമായിട്ട് എടുക്കും, അതാണ് എന്റെ അൻവി. ചിലപ്പോ ഇതാണ് വൃത്തിക്കെടുക്കുക, അൻവി ഉറങ്ങുന്ന അല്ലെ ഈ ബന്നലിൽ ഇപ്പൊ തന്നെ ഒരു മാലയാക്കിയിട്ടുണ്ടാവും. നമുക്ക് കേറാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനകത്ത് 3:02 ആകുമ്പം സ്റ്റാർട്ട് ചെയ്യും. 3:05 വരെയാണ്, 3 മിനിറ്റ് സമയമുള്ളത്. അപ്പോൾ റെഡി അല്ലേ? ആ സെറ്റ്. ഇപ്പോൾ സമയമായിട്ടുണ്ടാവും. ഇല്ല സമയമായില്ല, സമയമായില്ല. ആ അപ്പോൾ തുടങ്ങിക്കോ, 3:02 തുടങ്ങിക്കോ.
വീഡിയോ എടുക്കുമ്പോ തൊണ്ടൊക്കെ ആയിട്ട് ചത്തു എന്നുള്ള ഒരു ഇത് കേക്കേണ്ടി ഒരു വാർത്ത. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട, ആരും റിസ്ക് എടുക്കണ്ട. നീ എത്ര എണ്ണ വന്ന ഇത് കഴിച്ചത് മാത്രമായിട്ട് കൂട്ടൂല, മൊത്തം തിന്ന് നൂറ് നേരം കൂട്ടും. രണ്ടാമത് രണ്ട് ഞാൻ എന്നാലേ പറഞ്ഞ വല്ല ഡയറിയും എടുക്കാൻ വേറെ ടൈമിങ് എന്തായാലും കുറച്ചും കൂടെ കേട്ടോ. 3 മിനിറ്റ് എന്ന് പറഞ്ഞ സ്റ്റാർട്ടിങ് എന്തായാലും നടക്കൂല പരിപാടി. പെങ്ങാട്ടിക്ക് കുറച്ച് വെള്ളം കുടിച്ചോട്ടല്ലേ തളരില്ല. 3-2 3-5 വരെ അല്ലേ പറഞ്ഞ, 3-8 വരെ ടൈം. ഇപ്പൊ 3-4 വരെയാണ്, 4-8 വരെ കേട്ടോ. ആരാണ് മറിച്ച് കളയും ഒരു തവണ കുടിക്കാനുള്ള ചാൻസ് കൊടുക്കണ്ടല്ലേ, കൊടുക്കണ്ടല്ലേ. പത്തെണ്ണ അയ്യോ അല്ലെ, ഒരു ബേക്കറി പോലെ തിന്നിട്ടില്ലെങ്കിൽ നാണക്കട സംഗീതട്ടാ. അഞ്ചെണ്ണം ബാക്കി ഒരു ബേക്കറി തീർന്നതും പോട്ടെല്ലാം പൊടിച്ചിട്ട് ഇതിനകത്ത് ഇടുക. ഒരു പന്ന് തേച്ചു തിന്നാത്ത ആളായി പറയുന്നു, ഒരു പന്ന് തേച്ചു തിന്നാത്ത ആള്. രണ്ട് പന്നല്ല സാധാരണ നോർമലി തിന്നാൻ പറ്റുന്ന തന്നെയാണ്, പക്ഷെ ഇത്രയും ചെറിയ പന്ന എനിക്ക് ആകുന്നില്ല കേട്ടോ. ഇവിടെ കൊണ്ടെന്താണ് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെറിയ പന്നാന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയരോ എന്നാ തെറി പറഞ്ഞേവേ. എന്തിനാണ് ഈ ചെറിയ പന്ന, നമുക്ക് വലിയ പന്ന വേണ്ടത്. ഇത്ര മണ്ണുള്ള വലിയ പന്നുണ്ട്, അത് വാങ്ങണം. അതിന് അതാണ് നമുക്ക് ചലഞ്ച് ചെയ്യേണ്ടത്. ഇത് ആ തോറ്റ് എട്ട് എന്നാലേ പൊട്ടി. ഇതാ അയ്യോ എന്റെ സംഗീത നാണക്കേടാന്ന് വെച്ചാ നാണക്കേടാന്ന്.
എങ്ങനെയായാലും അന്നേരേ പറഞ്ഞു എന്നോട് മെസ്സേജ് കണ്ട മെസ്സേജ് കണ്ട എന്നോട് മെസ്സേജ് കാണാൻ മാത്രം ആയില്ല ഞാൻ പറഞ്ഞതാണ് തോറ്റത് തോറ്റു കൊടുത്തതാ ഞാൻ ഓനൊരു മനസ്സിന്റെ വിഷമം വേണ്ടല്ലോ വെച്ചിട്ട് സത്യം ഞാൻ ഈ സാധനം ഇത്ര ചെറിയ വന്യം മേടിച്ചിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ തിന്നാണ്ട് നമുക്ക് ഞാൻ ഒന്നല്ല ഫുൾ എങ്ങനെയാ പക്ഷെ എനിക്കൊന്ന് ചോറ് നിന്ന് കഴിഞ്ഞോണ്ട് തന്നെ ആയിരിക്കും കേട്ടോ അങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ രണ്ടെണ്ണം പോലും തിന്നാൻ പറ്റാ രണ്ടെണ്ണം തന്നെ കേട്ടാ ഒന്നാമതനക്കൊന്നും വലിയ താല്പര്യമില്ല അന്നേരം പറഞ്ഞ ഡയറി വിൽക്കാ വല്ല മഞ്ച അങ്ങനത്തെ എന്തെങ്കിലും തിന്ന ഞാൻ തിന്നൊന്നും കണക്കില്ല ഞാൻ ആറെണ്ണം കാണും ഓനൊന്ന് ഒന്ന് തികച്ചു തിന്നില്ല ഓനൊന്ന് തികച്ചു തിന്നില്ല രണ്ടര രണ്ടര വന്നി സായുജ് നോക്കിയ സായുജിന്റെ ബാക്കി നാലുണ്ട് നാല് ബാക്കിയുണ്ട് അബദ്ധത്തിൽ പോലും വീട്ടിൽ നിന്ന് ക്ഷണിച്ചാലും ഭക്ഷണം കൊടുത്തരാന്ന് മാത്രം ഇവനോട് പറയുക കേട്ടാ നിങ്ങള് ചെലവിനുള്ള പൈസ തരാന്ന് പറഞ്ഞു പക്ഷെ എന്തായാലും ഭക്ഷണം തരാന്ന് പറഞ്ഞത് ഉച്ചക്ക് തോറ്റേനുള്ള പല ന്യായീകരണം നിങ്ങൾ കണ്ടില്ലേ ജയിക്കൂന്നും പറഞ്ഞിട്ട് തുടങ്ങിയ ആളാണ് ഇപ്പൊ തോറ്റേരം പറയാ എന്നെ ഇപ്പൊ തിന്നുന്നതിനടക്ക് വേറെന്തെല്ലോ ചില ആള് പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരു സെക്കൻഡ് രണ്ട് മിനിറ്റ് സമയമാണ് തോച്ചിട്ടുണ്ടെങ്കിലല്ല നിന്നെ ഞാൻ ചാപ്പട്ടി ഞാൻ ഓടി അതിലില്ല എനിക്ക് സമയമുണ്ടോ ഇഷ്ടം മാസമുണ്ട് ഒരു മിനിറ്റ് ഇനിയും ഉണ്ട് ഒന്നല്ല ഒന്നര മിനിറ്റ് ഉണ്ട് എനിക്കുണ്ട് 48 49 50 51 52 53 വായ് ഫുള്ള് ഒന്നും ഇല്ലാണ്ട് കാണാം ആ 86 88 59 60 ആ 3:11 ഒരു മിനിറ്റും കൂടി ഇനി എടുക്കാം ആ രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട എന്താ എങ്ങനെ കാണുമ്പോ നിങ്ങൾക്കും ചിലപ്പോ ഇത് തോന്നും ഏ ഒരു വന്നു തന്നെ അതും ഇത്രയുള്ള അതിന്റെ വലിപ്പം അതിന്റെ വലിപ്പം കാണുമ്പോ ഇത്രയുള്ളത് ശരിക്കും തൊണ്ടാ ഇതാ ഇതാ നിങ്ങൾ ചോദിക്കാൻ സമയം നിങ്ങൾക്ക് കാണാൻ വരുന്നുണ്ടോ ഇല്ല അല്ലെ എന്നാ എനക്ക് കാണാൻ വരുന്നുണ്ട് 31 32 നീ കണ്ണുന്നല്ലോ എന്നാ ചേച്ചി വെള്ളം ഇല്ല ഇല്ല അത് ഇറക്കിയിട്ടാണ് ഇതാ 36 37 38 39 40 41 42 43 44 45 46 കഴിഞ്ഞ ഇല്ല എന്റെ മോനെ ശരിക്കും തിന്നാ വല്ല ഇതല്ല വായിന്റെ ഇത് വായിന്റെ ഉള്ളിൽ ഇങ്ങനെ പറ്റി വെക്കുന്ന എല്ലാ അടിയും തായോട്ടേക്ക് ഇറക്കാൻ പറ്റുന്നില്ല അയ്യോ ഞാൻ പിന്നെ വേറെന്തെങ്കിലും അന്നേരം പറഞ്ഞു നീ അന്നേരം പറഞ്ഞ് നടക്കേണ്ട സംഗീതം കേട്ടോ ഒന്നെങ്കിലും തിന്നാൻ പറ്റൂലേ ഇത്രയേ ഉള്ളൂ പക്ഷേ തൊണ്ടയും ഇല്ല പറ്റലും ഇല്ല എന്ത് തിന്നിട്ടെന്നാ കാര്യം ശരീരത്തൊന്നും കാണാനില്ല അതുകൊണ്ട് നമുക്ക് എത്ര വേണ്ടിക്കും തിന്നാ ചെങ്ങാ ഇത് എടാ ഈ ബന്നി നീ എന്നാലും ഒറ്റയടിക്ക് നാലെണ്ണം തിന്ന് ശരിക്കും ഞാൻ സമ്മതിച്ചേട്ടാ ഒന്നാ തിന്നാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക് സായുജി ബേക്കർ എന്തെങ്കിലും വാങ്ങണെന്ന് പറഞ്ഞാൽ ആദ്യം വാങ്ങുന്നത് ഓൻ ക്രീം ബന്നാണ് അപ്പൊ ഓൻ എന്തായാലും വന്ന് ക്രീം ബന്നി കഴിക്കുന്നത് അത് അൻവിക്ക് ക്രീം ഭയങ്കര ഇഷ്ടം ഞാൻ എന്നിട്ട് ക്രീം അൻവിക്ക് കൊടുക്കും ബന്നിയാണ് ഓൻ ആ വന്നു നോക്കാൻ നോക്കുമ്പോ അതിന്റെ അത് ക്രീമും ഉണ്ടാവില്ല ഒരു സാധനം ഉണ്ടാവില്ല എന്തെല്ലാം ടീംസ് ആണ് എന്തായാലും ബാക്കിയൊന്നും പൊളിച്ചു നോക്കാത്താണ് ഏട്ടാ ഞാൻ ആദ്യം ഇത് തുടങ്ങുന്ന കിടക്കുന്ന വിചാരിച്ചറിയാം ഉള്ളത് പറയാലോ എല്ലാ പാക്കറ്റ് എടുത്ത് തുറന്നിട്ട് ഇങ്ങനെ ഒരു കുന്നകരം പോലെ ആക്കിട്ട് പടപടയി എന്നിട്ട് തിന്നാന്ന് വെച്ചിട്ട് സത്യമായിട്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചെ ഇങ്ങനെ തോന്നിയതേതായാലും നന്നായി അതല്ല ഞാൻ ഇത്ര അഞ്ചെണ്ണം മേടിച്ചാലോ എടാ അഞ്ച് മതിയാവുക അതും പറഞ്ഞിട്ട് ഞാൻ ആറെണ്ണം വാങ്ങിയാലും ഒന്നും കൂടി വാങ്ങാൻ പറഞ്ഞിട്ട് വലിയ പന്നല്ലല്ലോ ചെറുതല്ലേ അതുകൊണ്ട് ഒന്നും കൂടി വേണം പറഞ്ഞിട്ട് ഒന്നും കൂടി വാങ്ങി നമ്മള് ചോറ് ആയതുകൊണ്ടാ
ശരിയാ ഗൈസ്, ഞാൻ ചോറ് തിന്നിട്ടില്ല. ചോറ് വിടൂല അന്ന് തന്നെയാ. പക്ഷെ എന്നാലും വേറെ ഒരു ചലഞ്ച് ഉണ്ടാവും ഇനി. ആ ചലഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, ഇടുക്കാച്ചൊരു ചലഞ്ചുമായിട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം കേട്ടോ. വീരവാദം വേണ്ട, അത്രേ ഉള്ളൂ. അന്നുണ്ടാക്കി നൂഡിൽസ് ബാക്കിയുണ്ട്, അന്ന് ഉണ്ടാക്കിയില്ല. അന്ന് നമ്മള് കഴിച്ച നൂഡിൽസ് ബാക്കിയുണ്ട്, അത് സംഗീതാട്ടിന് കൊടുക്കൂ. അത് പിന്നെ എരിവുള്ളതുകൊണ്ട് കഴിച്ചുള്ളൂ അല്ലേ. നൂഡിൽസ് എന്ന് വെച്ചാലും മറ്റേ ഏറ്റവും കൂടുതൽ എരിവുള്ള നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് നമ്മള് വാങ്ങിയ ഒരു സാധനമുണ്ട്. അന്ന് ഇവര് രണ്ടാളും ദയനീയമായി പരാജയപ്പെട്ട ആ ഒരു നൂഡിൽസ് ചലഞ്ച് ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഒരു കൂസലുമില്ല, ഞാൻ തിന്നത് നിങ്ങൾ കണ്ടതാണ്. ഇവരെല്ലാം കരഞ്ഞ് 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 ഇവര് പിന്നെ അല്ലാണ്ട്. അപ്പൊ അത് ഇവനെ കൊണ്ടും കൂടി ഒന്ന് തീറ്റിക്കണം. ഞാൻ റെഡിയാടാ, അതിന് ഞാൻ ജയിക്കടാ. ഇത് മഞ്ഞ് കുഞ്ഞു കുട്ടികൾ തിന്നുന്ന പോലെ, അതുകൊണ്ടാട്ടെ ഞാൻ വിട്ടോളൂ, ഞാൻ വിട്ടട, ഞാൻ ഇല്ലേ കളിക്ക്. പിന്നെ ഏതായാലും നമ്മളെ ഗെയിമെല്ലാം കഴിഞ്ഞ് തോറ്റു. തോൽവി നമുക്കൊരു വിഷയമല്ല, വിജയത്തിലേക്കുള്ള പാതയാണ് തോൽവി എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് വിചാരിച്ചിട്ട് തോൽവി ഒരു ശീലമാക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അടുത്ത ഗെയിമിൽ ഞാൻ അതുകൊണ്ട് തീർച്ചയായും ഇതിനൊരു മറുപടി അയക്കാൻ വരുന്നുണ്ടാവും. വെളപ്പളക്കി രേശു വരെ അന്ന അട്ടപടലം തോപ്പിച്ചഴിഞ്ഞ് 2 മിനിറ്റൊന്നും എനിക്ക് വേണ്ട വന്നിട്ട് കറക്റ്റ് 1 മിനിറ്റും 40 സെക്കൻഡും കൊണ്ട് അവളും അത് തിന്നു തീർത്തു. അല്ല ഗൈസ്, അതായത് ഈ ബന്ന് തിന്നാൻ വേണ്ടിട്ട് നമുക്കൊരു ഒരു ട്രിക്ക് ഉണ്ട്. നമുക്ക് എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് ഓരോ ടിപ്സ് ആരെങ്കിലും ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഈ ബന്ന് തിന്നാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെറുതായി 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 കഴിക്കുക, എന്നാൽ നമുക്ക് മര്യാദക്ക് തിന്നാൻ പറ്റും. ഫ്രം ഇങ്ങനെ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും ഒക്കെ ആയിട്ടുള്ള ഒരു ടിപ്സ് എന്തായാലും ഉണ്ടാവും എല്ലാ വീഡിയോയിലും. ഒരു ചാനൽ ഇത് ചലഞ്ചിങ് വീഡിയോ, അതിൽ വേറെ നിങ്ങൾക്ക് ടിപ്സ് അതാണ് ഈ നമ്മള് വീടിന്റെ പേര് നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ തന്നെ ഞാൻ ഇതുവരെ കമന്റ് ചെയ്തതിന് കുറെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഈ കൂട്ടത്തിൽ നമ്മള് പറയാം. ഏതായാലും നമ്മള് ഞാനിപ്പോ ഓർമ്മിച്ചത് ആ വീടിന്റെ ബോർഡ് കണ്ടിരുന്നു. അപ്പോൾ നമ്മളൊരു കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വീഡിയോ അല്ലേ, അല്ലേ? നമ്മളെ ഒരു അൺബോക്സിംഗ് വീഡിയോ, അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ചോദിച്ചിട്ടുണ്ടായി നമ്മളെ വീടിൻ്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെങ്കിൽ കുറേ നമ്മളതിന് ക്ലൂ എല്ലാം തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് അതിൻ്റെ പേര് ആൾക്കാരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അത് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ കമൻറ്റ് വന്നിട്ടുണ്ട് അതിന് പേര് പറഞ്ഞുകൊണ്ട്. ഒരുപാട് പേരിങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇഷ്ടംപോലെ. ഞാൻ എന്നാലും ചിന്തിച്ചു പോയി ഇത് പേരിനൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല പറഞ്ഞത്, ഇഷ്ടംപോലെ നിങ്ങളോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് കിട്ടുമായിരുന്നു എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം അത്രയും പേര് നമ്മളെ സാധ്യതയുള്ളത് എല്ലാ പേരും നമ്മളെ ഫാമിലിയായി ബന്ധപ്പെട്ട പേരുകൾ ഇഷ്ടം. അതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പേര് എന്ന് പറയുന്നത് സായുജ്യം എന്നായിരുന്നു. പക്ഷെ അത് ആദ്യം വീടിന് ഇട്ടുപോയി. അമ്മത്തെ വീട്ടിലിട്ടാനെന്നാ ഇവന്റെ ഇനി എപ്പം വേറെ വീട് എടുക്കുന്ന അരി ഇവൻ സായുജ്യം തന്നെ ഇടും. അതിനു അതിന് സംശയം. അപ്പൊ വീട്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം. ഈ പേര് കണ്ടപ്പോ അച്ഛനും അമ്മയും കണ്ണു നിറഞ്ഞുകൊണ്ട് ഒരു വാക്ക് ചോദിച്ചു, മക്കളെ വേറെ എത്ര നല്ല പേരുണ്ടേരോടാ ഈ പേര് കിടാ കണ്ടിട്ടുള്ളത്, നാളെ തന്നെ മാറ്റണം ഈ കൂട്. അപ്പം അടുത്തതിൽ നമുക്ക് ജയിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ ജയിക്കുന്ന വീഡിയോ അതൊന്നും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും വീഡിയോ. അടുത്ത ഇവൻ ജയിക്കാൻ വേണ്ടി ഇവൻ ഒറ്റയ്ക്ക് ഒരു വീഡിയോ ആയിട്ട് ഒരു ചലഞ്ചിങ് വീഡിയോ സ്വയം ചെയ്യുന്നതായിരിക്കും. അതാരെ പോയെ അതെ പോയെ അൻവി ഉറങ്ങിയാൽ മന്ദിയാണ്, അൻവി എണീച്ചോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ പോയതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ സമയം കളയുന്നില്ല, ഏതായാലും തോറ്റു തൊപ്പിയിട്ട് ഞാനും ജയിച്ച് തീറ്റയുടെ കാര്യത്തിലാണ് കണ്ടോ ഇവൻ ജയിച്ചത്. ഇനി ഇതുപോലുള്ള വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ചലഞ്ചിങ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയില് പുതിയൊരു വെറൈറ്റി വീഡിയോ വരുന്നാലേ ഇതുപോലെ തന്നെ പക്ക വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളായിട്ട് ഷോർട്ട് ഫിലിമിന്റെ ഒന്നും ഓർമ്മിച്ചില്ല കേട്ടാ. സപ്പോർട്ട് ചെയ്യണം കേട്ടാ, നിങ്ങളെല്ലാം സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് നമ്മൾ ഓരോന്നിലും ഇറങ്ങി പിടിപ്പോട്ടെ, ഇല്ലെങ്കിൽ നമ്മളൊന്നും ഒന്നിലും ഇറക്കാണ്ട് ഇതൊക്കെ മൂലക്ക് കഴിഞ്ഞാ. നിങ്ങൾ നൈസായിട്ട് സപ്പോർട്ട് ചെയ്താൽ കേട്ടാ, ഞാനില്ല
നിങ്ങൾ ഇതേപോലെ എല്ലാം സപ്പോർട്ട് ചെയ്ത് വേണ്ടിയിട്ടാണ് എന്തെല്ലോ ഇറങ്ങി പുറപ്പെടുന്നത്. ചെറിയ രീതിയിലാണെങ്കിലും എന്തെല്ലോ പ്രതീക്ഷ വെച്ചിട്ട് ചെയ്തു. അത് നല്ല അടിപൊളി ഒരു ഷോർട്ട് ഫിലിം ആണ് അതിന്റെ ഒരു. അപ്പൊ നിങ്ങളെ കഥയെല്ലാം കേട്ടാൽ തന്നെ ഒരു നല്ല അടിപൊളി സാധനമാണ് കേട്ടോ കൂടെ. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.